നിശബ്ദത പായിൽ പോലതു വകഞ്ഞ് അടിയിൽ തിരഞ്ഞെന്നാൽ കാണുമോ പിടപ്പുകൾ പേടികൾ എതിർപ്പുകൾ നീറ്റങ്ങൾ അവിശ്വാസം ഇരമ്പാനിരിക്കുന്ന ശബ്ദസാഗരത്തിൻ്റെ ഉറങ്ങിക്കിടക്കുന്ന വിത്തുകളുണ്ടാകും നിശബ്ദതയ്ക്കടിയിൽ എന്തൊരു നിശബ്ദത. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ പെൺകുട്ടികൾ ഹോസ്റ്റലിൽ കയറിയില്ല. എല്ലാ ദിവസവും വൈകിട്ട് 6:30 മുമ്പ് ഹോസ്റ്റലിൽ കയറണമെന്ന നിയമം മാറ്റണമെന്നാവശ്യപ്പെട്ടാണ് പെൺകുട്ടികൾ ബ്രേക്ക് ദ കർഫ്യൂ എന്ന് പേരിട്ടിരിക്കുന്ന സമരം തുടങ്ങിയത്. ജെൻഡർ ഡിസ്ക്രിമിനേഷൻ പോലെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഗേൾസിന് മാത്രം ഫെസിലിറ്റീസ് ആക്സസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ബോയ്സിന് ഒരു കർഫ്യൂ വെക്കട്ടെ. ആകെ 380 പെൺകുട്ടികളാണ് ഇവിടുത്തെ ലേഡീസ് ഹോസ്റ്റലിൽ താമസിക്കുന്നത്. 6:30 മുമ്പ് കയറേണ്ടി വരുന്നതിനാൽ ലൈബ്രറിയും കമ്പ്യൂട്ടറും വേണ്ടത്ര ഉപയോഗിക്കാൻ കഴിയുന്നില്ല. വൺ ഓഫ് ദി മോസ്റ്റ് എൻഗേജ്ഡ് ഗ്രൂപ്സ് ഓൺ കറന്റ് protests on campuses in Kerala has been the women's groups, and there is a reason for that, because systematically there has been a culture of silence and a culture of impunity on issues of gender justice on campuses. The Samagati report was preceded by a study that had been commissioned by the University Grants Commission to look at gender sensitization on campuses. We called it Saksham. The Samagati report was the result of an invitation by the Kerala State Higher Education Council that had wanted a similar investigation to be done on campuses in Kerala. What we found belied startlingly belied our expectations of Kerala. Kerala we had seen as a progressive state that had enacted so much progressive legislation in the social sector, and what we found was startling, which is difficult to describe unless you actually engage with the stakeholders, visit the campuses and so on and so forth. Now what we were trying to do is the problems which are universal and which are particular to India is addressed on a Kerala perspective. We put forth some terms of references, so it must not be something overheard or from written things. Or we will have to get into the campuses, talk to the girls, we'll have to literally witness what is happening, we'll have to travel over the buses. In that manner we started functioning, and it was within 6 to 8 months that we could bring in, because everything was evident. It was obvious that there is injustices happening. I'm from Mahi. My father was an academics, so it was perhaps easier for me to get into academics as well. And my mother, she's finished only 8th standard, but she's an avid reader. We came from a background like that. We were sort of perhaps a little unusual, but there are quite a lot of Muslim families like that as well. So these students come from, their demographies are totally different. They are first generation learners, and they perhaps come to a college, they enter a college only because there is a women's college at their disposal, and all that too, a government women's college. But what I don't find nice about my profession now as a woman's a teacher in a woman's college is that many of them find this as a sort of a interim period till they wait for the marriage. In my generation, it was about progressing inch by inch and creating your spaces, breaching the limits, etc. As we go through the different generations, we almost find that students come here purely to get ready for marriage or purely to pass time to
get married. Initially, it was about Muslim girls getting married quickly, but not anymore. കോളേജ് പലരും ഇപ്പൊ ഒരു മാരേജ് ബ്യൂറോ ആയിട്ടാ കരുതുന്നത്. കാരണം ആർക്കെങ്കിലും പെണ്ണ് അന്വേഷിക്കണമെങ്കിൽ അത് വിമൻസ് കോളേജിന് മുമ്പ് പോയി നിന്നാ മതി. അപ്പൊ അങ്ങനെ കൺസിഡർ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. നമ്മളിപ്പോ എന്നിട്ട് അങ്ങനെ പിന്നെ പെൺകുട്ടികളെ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച് പഠിക്കാന്ന് പറയും. പക്ഷെ അതിനുശേഷം പഠിത്തത്തിന് സമ്മതിക്കൂല. പിന്നെ പിന്നെ അവൾ എത്ര സ്വപ്നം കണ്ടുകഴിഞ്ഞാലും ആ പഠിത്തം അവിടെ വെച്ചിട്ട് തന്നെ അവസാനിക്കുന്നതായിട്ടാണ് പലരെയും ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ ഇത് എൻ്റെ വേറൊരു ഫ്രണ്ട്, അവളും ഞാനും നമ്മളെ വേറൊരു ഫ്രണ്ട് അതായത് ബോയ്, അവരും കൂടി ഫിലിമിന് പോയി. ഫിലിമിന് പോയി തിരിച്ചു വന്നപ്പോൾ അവളെ വീട്ടിലറിഞ്ഞു ഇക്കാര്യം. ഈ കാര്യം അറിഞ്ഞപ്പോൾ അവളെ അമ്മ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ മൂന്നാളും, നമ്മൾ അവർ രണ്ടാളും മാത്രമല്ല നമ്മളും പോയി, നമ്മൾ മൂന്നാളും നല്ല ഫ്രണ്ട്സാണ്, അങ്ങനെ പോയതാന്ന് പറഞ്ഞു. ആ ഫിലിമിന് പോയി ഒരാഴ്ചക്കുള്ളിൽ ആ കുട്ടീൻ്റെ കല്യാണം ഉറപ്പിച്ചു. ആ കുട്ടി എന്ന് പറഞ്ഞാൽ ഒരുപാട് എംബിഷൻസ്, ഇത് എം എ ബി എ ചെയ്യണം, എം എ ചെയ്യണം, എം ഫിൽ ചെയ്യണം, ഇങ്ങനെയുള്ള ഒരുപാട് എംബിഷൻസ് ഉള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ അവളെ കല്യാണം ഉറപ്പിക്കുകയും ഒരു മാസത്തിനുള്ളിൽ കല്യാണം കഴിഞ്ഞ് പോവുകയും ചെയ്തു. ഇപ്പോൾ ആണെങ്കിൽ ആ കുട്ടി പഠിക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ സ്ഥിതിയും ഉണ്ട്. അതായത് ഫസ്റ്റ് ഇയർ 39 അല്ലെങ്കിൽ 36 ഉണ്ടാകുന്ന മെമ്പേഴ്സിന് അത് മാറി 28-26 ആവും. അപ്പോൾ എത്ര കുട്ടികൾ കല്യാണം കഴിച്ച് പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഞാൻ എത്ര ഫാമിലി എത്ര ഓർത്തഡോക്സ് ആണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എൻ്റെ ഡിഗ്രി കഴിയാണ്ട് എനിക്ക് ഒരു നിലയിലെത്താണ്ട് ഞാൻ കല്യാണം കഴിക്കൂല. ആ ഒരു നിലയിൽ ഞാനൊക്കെ നിൽക്കാൻ ഇപ്പോൾ കഴിയുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും അത് കഴിയണമെന്നില്ലല്ലോ. അത് നമ്മൾ എന്താ പറയുക, എത്ര എന്താ പറയുക വുമൺ പവർ ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവിടെ നമ്മൾ പറയുന്നത് കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ നമ്മൾ നേരത്തെ കുറേ ആൾക്കാർ സംസാരിച്ചു വുമൺസിന് നല്ല എംപവർ ഉണ്ട്, ഇവിടെ എല്ലാ കാര്യങ്ങളും നമ്മളാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന കുട്ടിയായിരിക്കും ഒരു കല്യാണം കഴിഞ്ഞ് അവർ വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട എന്നുള്ള രീതിയിൽ ഇരിക്കുന്നത്. അവിടെ എവിടെയാ നമ്മൾ എംപവർ ഉള്ളത്? അവിടെ എവിടെയാ നമ്മൾ ശക്തിയുള്ള? പല കോളേജുകളിലും നമ്മളൊരു സെമിനാറിനൊക്കെ പോകുമ്പോൾ ഭൂരിഭാഗം പെൺകുട്ടികളായിരിക്കും പരിപാടിക്ക്. അപ്പം ഞാൻ ചോദിക്കുമ്പോൾ ഇവിടെ 80% പെൺകുട്ടികളാണ് പഠിക്കുന്നത്, ആൺകുട്ടികൾ വളരെ കുറച്ചേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു പുതിയ പ്രതിഭാസമായിട്ടുണ്ടെന്ന് പറയുന്നത് പെൺകുട്ടികൾ വിദ്യാഭ്യാസത്തിൽ അടിച്ചു കയറണം, എല്ലാവരും പഠിക്കാൻ പോകുന്നുണ്ട്. നല്ലൊരു കാര്യമാണ്, ഇറ്റ്സ് എ വെരി ഗുഡ് തിങ്. പക്ഷേ സംഭവം എന്ന് വെച്ചാൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ ഒരു ഹയർ പിന്നെ ഡിഗ്രിയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഇപ്പം മെഡിക്കൽ എൻജിനീയറിങ് എല്ലാം കൂടി പിന്നെ കൂടുതൽ ഇയേഴ്സ് ആവശ്യമുള്ള കോഴ്സുകൾ വരുമ്പോൾ നമ്മൾ പെൺകുട്ടികളെ എണ്ണം കുറയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പെൺകുട്ടികളടക്കം മാരേജ്, വിവാഹം കഴിഞ്ഞ് പോവുക. ഇത് വിവാഹം കഴിഞ്ഞ് പോകുന്ന ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ കുട്ടികളുടെ ഡിഗ്രി വെച്ചിട്ടാണ് പിന്നെ വിലപേശൽ വരുന്നത്. മൂന്നാമത്തെ മകളാണിത്, 4 മക്കളാണ്. ഞാൻ ഇവിടെ നടുവട്ടം ബേപ്പൂരിലാണ് താമസിക്കുന്നത്. മക്കളിവിടെ പഠിക്കുന്നുണ്ട്. ഇത് 3 വർഷത്തെ കോഴ്സാണ്. ഇത് കഴിഞ്ഞിട്ട് എം സി എടുക്കണം. ഇവള് പിന്നെ ബേസ്ബോൾ എന്താണ് വോളിബോൾ ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടെ ഗേൾസിനില്ല. വോളിബോൾ ഉണ്ട്, പക്ഷേ എൻ്റെ ഒരു താല്പര്യക്കുറവുകൊണ്ടാണ്. വോളിബോൾ ഞാൻ +2 വരെ കളിച്ചിട്ടുണ്ട്. ഡിസ്ട്രിക്ട് പ്ലെയറാണ്, കേരള ടീമിൽ കളിക്കാൻ പോയിട്ടുണ്ട് ഒരു പ്രാവശ്യം. പക്ഷേ ഇവിടെ എത്തിയപ്പം പിന്നെ ഒരു ആ ഒരു ഇതിലെ ഫീൽഡിലേക്ക് താല്പര്യമില്ല എന്നുള്ളതിനെ കൊണ്ടാണ്. കാര്യം കല്യാണം ആലോചിക്കുന്നുണ്ട്, എന്നാലും പിന്നെ അവർ പഠിപ്പിക്കുന്ന ആൾക്കാരൊക്കെ കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഉണ്ട്.
ഫസ്റ്റ് ഡേ നമ്മൾ ക്യാമ്പസ് പോകുന്ന സമയത്ത് തന്നെ നമുക്ക് തന്ന ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഇതൊരു വക്കഫായിട്ടുള്ള ഒരു ഭൂമിയാണ്. സോ ഇവിടെ പെർട്ടിക്കുലർ ആയിട്ട് ചില കൾച്ചർ ഉണ്ട്. സോ ഈ കൾച്ചർ ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റാത്തവർ ഇവിടെ പഠിക്കേണ്ട ആവശ്യമില്ല. ബോയ്സ് ആൻഡ് ഗേൾസ് അങ്ങനെ മിംഗിൾ ചെയ്യാൻ വേണ്ടി പറ്റില്ല. പിന്നീട് ഓരോ ദിവസങ്ങൾ കഴിയുന്ന സമയത്താണ് ഈ പറഞ്ഞത് എത്രത്തോളം തീവ്രമാണെന്ന് നമ്മൾ അനുഭവിച്ചറിയുന്നത്. ഇപ്പോൾ മലയാളം ക്ലാസ്സിൽ അറിയാം, സ്വാഭാവികമായിട്ട് കോമൺ ക്ലാസ്സിൽ ഒരുപാട് കുട്ടികളുണ്ടാവും, പലപ്പോഴും ബെഞ്ച് തികയാതെ ഒക്കെ വരാറുണ്ട്. സോ ഞങ്ങൾ സാധാ പോലെ ക്ലാസ്സിൽ 5 പേരായിരുന്നു ഞങ്ങളുടെ ബെഞ്ചിലുണ്ടായിരുന്നത്. 3 പെൺകുട്ടികളും ഞങ്ങൾ 2 ആൺകുട്ടികളും ആയിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം ഞങ്ങൾ അങ്ങനെ ഇരുന്നു. അപ്പം സാറ് പെർട്ടിക്കുലറായിട്ട് നമ്മളെടുത്ത് ബോയ്സിനെ ഗേൾസിനെയും മാറിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെടുത്ത് സ്പെസിഫിക് ആയിട്ട് ചൂസ് ചെയ്തിട്ട് ഗേൾസിനോട് മാറിയിരിക്കാൻ വേണ്ടി പറഞ്ഞു. സോ ഐ ജസ്റ്റ് സ്റ്റുഡപ്പ് ആൻഡ് ആസ് സാറിന് ഞങ്ങളുടെ സെക്ഷുവാലിറ്റിനെ എൻ്റെ സെക്ഷുവാലിറ്റിനെ പറ്റിയിട്ട് സാറിന് എന്ത് ഉറപ്പാണുള്ളത്? ഐ ജസ്റ്റ് ആസ് ദാറ്റ് ക്വസ്റ്റ്യൻ. അപ്പം അദ്ദേഹം വീണ്ടും ഇവിടെ ഇങ്ങനെയൊക്കെ ചില നിയമങ്ങളുണ്ട്, ഇത് ഇവിടുത്തെ പ്രിഫിക്സ് ആയിട്ടുള്ള നിയമങ്ങളാണ്, ഇതനുസരിക്കാൻ വേണ്ടി പറ്റാത്തവർ ക്ലാസ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി പറഞ്ഞു. സോ നമ്മൾ വാക്കൗട്ട് ചെയ്യേണ്ടി വന്നു, കാരണം അത്ര ഷെയിംഡ് ആയിട്ടാണ് നമ്മൾ വാക്കൗട്ട് ചെയ്യുന്നത്. സോ ഞങ്ങൾ അത് കഴിഞ്ഞ് അധ്യാപകൻ്റെ അടുത്ത് സാറേ പോലെ പോയി പറഞ്ഞു, സാർ ഞങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടല്ല സാർ ഞങ്ങളെ പുറത്താക്കിയത്, സാറിന് കണ്ടു നിൽക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് സാർ ഞങ്ങളെ പുറത്താക്കിയത്. സോ ഞങ്ങൾക്ക് അറ്റൻഡൻസ് വേണമെന്ന് ഞങ്ങൾ വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ആവശ്യം ഉന്നയിച്ചു, കാരണം ഞങ്ങൾക്ക് പഠിക്കാനും ആഗ്രഹമുണ്ട്, ഞങ്ങൾക്ക് പുറത്ത് പോകണമെന്നും ആഗ്രഹമില്ല. അപ്പം സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത് തരാൻ വേണ്ടി പറ്റില്ല, യു ഗോ ആൻഡ് മീറ്റ് HOD, HOD കണ്ടതിന് ശേഷം മാത്രം ഇനി മലയാളം ക്ലാസ്സിൽ കയറിയാൽ. സോ യു ആർ ബാൻഡ് ഫ്രം മലയാളം ക്ലാസ്, അതുവരെ നിങ്ങൾ ബാൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ HOD പരാതി കൊടുത്തു. ആൻഡ് വി ദെൻ മൂവ് ടു പ്രിൻസിപ്പലിനെ കാണാൻ വേണ്ടി പോയി. പ്രിൻസിപ്പലിന് പരാതി കൊടുത്തു നമ്മൾ ഒപ്പിട്ടിട്ട്. സോ പ്രിൻസിപ്പലിൻ്റെ ഡിസിഷൻ എന്ന് പറയുന്നത് ഈ 9 കുട്ടികളും പാരൻസ് വന്നിട്ട് വന്നതിന് ശേഷം മാത്രം കോളേജിലേക്ക് കയറിയാൽ മതി എന്നായിരുന്നു നിലപാടുണ്ടായിട്ടുണ്ടായിരുന്നത്. എനിക്ക് 21 ഇയേഴ്സ് ഓൾഡാണ്, ഞാനൊരു മേജറായിട്ടുള്ള കുട്ടിയാണ്, എൻ്റെ ഒപ്പമുള്ള സുഹൃത്തുക്കൾ മേജറാണ്. സോ ഒരു ബെഞ്ചിൽ ഒന്നിച്ചിരുന്നതിന് എന്തിനാ പാരൻ്റ് ഈ അതൊരു ഡിസിപ്ലിനറി ഇഷ്യൂ എങ്ങനെയാണ് ആയിട്ട് മാറുന്നതെന്നുള്ളത് നമ്മൾ കറക്റ്റ് മോറൽ പോലീസിങ്ങിന് അപ്പുറത്തൊന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. തിനു എൻ്റെ അച്ഛനും അമ്മയും വന്ന് പറഞ്ഞു അവരും മാപ്പ് എഴുതി കൊടുക്കാൻ തയ്യാറില്ല എന്നുള്ളത്. തിനു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് അവരുടെ അഭിപ്രായം എന്നവർ പറയുകയും അതിൻ്റെ പേരിൽ തിനുവിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. സസ്പെൻഡ് ചെയ്തിട്ട് അതിനെ സ്റ്റേ വാങ്ങിയും തിനു ഹൈക്കോടതി പോയിട്ട്. അതിൻ്റെ ഈ കൊല്ലം ഈ സ്റ്റേയിൻ്റെ മുകളിലാണ് അവൻ പിന്നീട് പഠിച്ചത്. ഇവിടെ സംഭവിച്ചത് കുട്ടികളെ 2 ചേരികളാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു ഒരു ക്യാമ്പസ്. ആ രീതിയിലാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ കുറച്ചുകൂടെ കടന്നുപോയി എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷെ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഈ ഒരു നടപടിയാണ് ഞാൻ കടുത്തു എന്ന് പറയുന്നത്. ഒരുപക്ഷെ അവിടെ ഉണ്ടായിരുന്ന സെഗ്രിഗേഷൻ സ്വാഭാവികം എന്ന് പറയുമ്പോഴും ആ സെഗ്രിഗേഷനോട് പ്രതികരിച്ചവരെ ട്രീറ്റ് ചെയ്ത രീതി തീർത്തും അസ്വാഭാവികവും അത്രയധികം ഇൻഹ്യൂമണായിട്ടാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ കോളേജ് എന്ന് പറയുന്നത് ഒരു ഓട്ടോണോമസ് കോളേജാണ്. ഇവിടെയുള്ള ഒരു ഇതാണ് മറ്റേ സെൽഫ് ഫൈനാൻസിങ് കോളേജ്. അപ്പോൾ അവിടെ യൂണിവേഴ്സിറ്റിയുടെ നിയമങ്ങളാണ് നടപ്പിലാകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ നിയമങ്ങൾ എന്താ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചിരിക്കാൻ പാടില്ല എന്നാണ്. ഒരു ബോയ്സ് ഗേൾസ് ഡിഫറൻസ് ഒന്നും അവിടെ എനിക്ക് സ്കൂൾ ലൈഫിൽ ഫീൽ ചെയ്തിട്ടില്ല, ബിക്കോസ് വി ഹാഡ് മിക്സ്ഡ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ആൻഡ് ഓൾ. പക്ഷേ ദർ ഹാസ് ബീൻ എ ലോട്ട് ഓഫ് ചേഞ്ചസ് വിച്ച് ഐ ഹാവ് ഫേസ്ഡ് വെൻ ഐ കെയിം ഹിയർ, ബിക്കോസ് അവിടെ നമുക്കൊരു ക്ലിയർ ആയിട്ടുള്ളൊരു ബോർഡർ ലൈൻ ഇവിടെ കാണാം ദറ്റ് ഐ എം എ ഗേൾ, ഐ ഹാവ് ടു ഡു ദിസ്, ഹീസ് എ ബോയ്, ഹി ഹാവ് ടു ഡു ദാറ്റ്. ക്യാമ്പസ് യൂസ് ചെയ്യുന്ന കാര്യത്തിൽ വി ഹാവ് റെസ്ട്രിക്ഷൻസ്. സേ ലൈക്ക് 5 o'clock കഴിഞ്ഞിട്ട് അങ്ങനെയാണ്. ഇപ്പം ദേ സ്പോട്ട് സംബഡി, അതായത് ഇപ്പോൾ ഒരു ബോയ് ആൻഡ് ഗേൾ ആയിരിക്കും ഒരുമിച്ചിരിക്കുന്നത്. There may be nothing between them. The chumma ingane gang aayittu koodirunnu ivada, because 5 o'clock kaiyna it's a beautiful scene over here. Nalla kaattu okke itte, it's very nice to sit here and all. Appo security vannu vega irakki, we are not supposed to sit inside the campus. Ee vaidherangalile nammalokke aanengi or 6 mani vare okke ivide irikkanna penkuttigal ingane orumichu kootam koodi chirichullasichirikkana kondu kaiyna 4 okke aavumbodekkum ഉത്തരവാദിത്തപ്പെട്ടവർ വന്നിട്ട് ഇറക്കി ക്യാമ്പസിൽ നിന്ന് ഇറക്കി വിടുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അത് വല്ലാത്തൊരു രീതിയിലുള്ള വിവേചനം അവരുടെ ഉള്ളിൽ തോന്നിയിട്ടുള്ള പലരും പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. ഏത് രീതിയിലുള്ള പരിപാടികൾ നടത്തിയാലും നമ്മൾ പ്രത്യേകം ഒന്നെങ്കിൽ പ്രിൻസിപ്പലിനെ കാണണം, അതിനു മേളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കാണണം, എന്നാൽ മാത്രമേ അവരെ ഒരു 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് അവരെ ഇവിടെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് കോളേജുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും ഇല്ലാതായിപ്പോകാൻ. കോളേജിലെ അറ്റ്മോസ്ഫിയർ, ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട് കോളേജിൽ, അതിനിപ്പം കുറവ് വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യം ഗേൾസിനും കൂടെ കിട്ടാതെ പോകുന്നുണ്ട്. ക്യാൻറ്റീനിലാണെങ്കിൽ ബോയ്സിനോട് ഒരുമിച്ചിരിക്കുന്ന പെൺകുട്ടികളെ അധികൃതർ വന്നിട്ട് ഇറക്കി വിടുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
ടീച്ചേഴ്സ് ഉൾപ്പെടെ ആ ഒരു രീതിയിൽ തന്നെയാണ് നോക്കുന്നത്. ഇപ്പം എന്തെങ്കിലും ഒരു ഷോർട്ട്, ഒത്തിരി ഷോർട്ടല്ല, മര്യാദയ്ക്കാണെങ്കിലും അവർ വന്ന് പറയും ഇതിവിടെ അലൗഡല്ല, ആക്ച്വലി ഇവിടെ അങ്ങനെ ഒരു റെക്കോർഡ് ഇല്ല, ഇന്ന ഡ്രസ്സ് ഇടാൻ പാടുള്ളൂ എന്നൊരു റെക്കോർഡ് ഇവിടെ ഇല്ല. പക്ഷെ അവർ വന്ന് അങ്ങനെ പറയും. പിന്നെ മാളവിക പറഞ്ഞ പോലെ അവർ ജഡ്ജ് ചെയ്യും, പിന്നെ സ്റ്റെയറിങ് സഹിക്കാൻ പറ്റില്ല. ഹെയർ കളറിങ് അത് എൻ്റെ ഇഷ്ടമല്ലേ, ലൈക്ക് എല്ലാവരും ഭയങ്കരമായിട്ട് സ്റ്റെയർ ചെയ്യുന്നു. ഞാനെന്തോ അന്യഗ്രഹത്തിൽ നിന്ന് വരുന്ന ഒരു ഇമേജാണ് എനിക്ക് ഇവിടെ. ലൈക്ക് ഈ പറഞ്ഞ കുറച്ച് ഡ്രസ്സിങ്, ഈ സ്റ്റെയറിങ്സ്, ഇച്ചിരി ഒരു ലൈക്ക് എല്ലാവരും ഇച്ചിരി ജഡ്ജ്മെൻറ്റലാവുക, ഇതിലുപരി ഇപ്പം നമ്മൾ സ്കൂളിൽ നിന്ന് വരുമ്പം നമുക്ക് കോളേജ് ലൈഫിനോടുള്ളൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടല്ലോ. ലൈക്ക് അവിടെ നിന്ന് പറയുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ കുട്ടികളാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആ ലൈക്ക് വി ഗ്രോൺ അപ്പ്, ഇച്ചിരി കൂടി അഡൾട്ട്സ് ആണെന്നുള്ളൊരു ഫീലുണ്ട്. പക്ഷേ ഇവിടെയും ഓൾമോസ്റ്റ് ചിൽഡ്രൻ ലൈക്ക് ഒരു ഇതാണ് ഇവിടെ നമുക്കും കിട്ടുന്നത്. ലൈക്ക് ഗേൾസ് എപ്പോഴും എന്താ പറയുക, കുട്ടികളാണ്, നിങ്ങളിപ്പോഴും കുട്ടികളാണ്, നിങ്ങൾക്ക് ലൈക്ക് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിക്കണം, നിങ്ങളെല്ലാ കാര്യത്തിലും മോണിറ്റർ ചെയ്യാൻ ആൾക്കാർ വേണം, വെദർ ഇറ്റ്സ് യൂസേജ് ഓഫ് ഫോൺ ഓർ അതർ ആക്ക് ലൈക്ക് ഇൻ്റർനെറ്റ് ഓ വാട്ട് എവർ. കോളേജിൽ ഇപ്പം നിൽക്കുന്ന സമയമാണെങ്കിൽ കൂടി ഒരു ഫിക്സഡ് ലൈക്ക് ഒരു അഞ്ച് മണിക്ക് മേലെ കോളേജിൽ ഈ ക്യാമ്പസിൽ നിൽക്കാനുള്ളൊരു പെർമിഷനൊന്നും നമുക്കില്ല. മൈ ഡ്രീം ഇസ് ലൈക്ക് ഇവിടുന്ന് പഠിച്ചു കഴിഞ്ഞ് ഒരു ലൈക്ക് ഐ വാണ്ട് ബിൽഡ് അപ്പ് എ കരിയർ, ഐ വാണ്ട് ബി ഇൻഡിപെൻഡൻറ്റ്, സ്വന്തം കാലിൽ നിൽക്കുക എന്ന് പറയുമല്ലോ എല്ലാവരും, അത് അങ്ങനെയാവണം. അതിനുശേഷം ഒരുപാട് ട്രാവൽ ചെയ്യണം, ഒരുപാട് എക്സ്പ്ലോർ ചെയ്യണം. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഇതിൽ വെച്ച് നോക്കുമ്പോൾ ഇതിനൊന്നും എനിക്കൊരു പ്രൊവിഷനില്ല. എൻ്റെ വീട്ടിൽ പറയുന്നത് എന്നെ 21 വയസ്സിൽ നിന്നാവുന്ന അന്ന് കെട്ടിച്ചു വിടാമെന്ന്. സോ ഇറ്റ്സ് ലൈക്ക് എന്താ പറയുക, ഇറ്റ് ഡ്രീം തന്നെയായി നിൽക്കുമോ, എൻ്റെ ഈ ഡ്രീം ഇറ്റ് ജസ്റ്റ് റിമെയിൻ ആസ് മൈ ഡ്രീം അലോൺ. നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണും നീ, ഒരു നാടൻ പെണ്ണാണും നീ. നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണും നീ, ഒരു നാടൻ പെണ്ണാണ്. ഏഴ് മണിവരെയാണ് നമുക്ക് പുറത്തൊക്കെ പോകാനുള്ള, വൈകിട്ട് 7 മണിവരെ പുറത്തൊക്കെ പോകാനുള്ള ടൈം. 7 മണിക്ക് ശേഷം പിന്നെ പെരിന്തൽമണ്ണ അങ്ങനെ അങ്ങാടിപ്പുറം അങ്ങനെ പോകാൻ പറ്റില്ല. പിന്നെ ഈ ക്യാമ്പസിൽ കൂടെ നമുക്ക് 9 മണിവരെ വേണം കുട്ടികൾക്ക്. ലൈബ്രറിയിൽ 9 മണി റീഡിങ് റൂം ഉണ്ട് നമുക്ക്, അത് കുട്ടികൾക്ക് ഒരു 10:30, 11 മണിവരെ യൂസ് ചെയ്യാമെന്നാണ്. അയ്യോ ആണുങ്ങളെന്ന് നമ്മൾ ഈ പരിസരത്തേക്കേ വരത്തില്ല, പുറത്ത് വരിക. നമ്മൾ എന്താണെന്ന് നമ്മൾ അവർ ബെല്ലടിക്കും, അപ്പോൾ നമ്മൾ പോയോ എന്താണെന്നുള്ളത്. എന്നിട്ട് വല്ല പണിക്കാരും ആണെങ്കിൽ നമ്മൾ കുട്ടികളോട് ചെന്നിട്ട് പറയും ആദ്യം, അവരെ പുറത്ത് നിർത്തിയിട്ട് ഒന്ന് എല്ലാവരെയും പറഞ്ഞ് ഇങ്ങനെ പണിക്കാൾ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ മാറ്റും. അതിന് ശേഷം നമ്മൾ ഫാൻ ശരിയാക്കാനോ അല്ലെങ്കിൽ ലൈറ്റ് ശരിയാക്കാനോ. ലേഡീസ് ഹോസ്റ്റലല്ലേ. ഇവിടെയുള്ള കുട്ടികളെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഹോസ്റ്റലും മെസ്സും ഒക്കെയാണ്. ഹോസ്റ്റലിൽ 3 ബ്ലോക്കുകളാണുള്ളത്. ഈ 3 ബ്ലോക്കുകളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ 10 മണിക്ക് തീരും. കാരണം 10 മണിക്ക് ഈ 3 ബ്ലോക്കിൻ്റെയും ഗ്രില്ലടക്കും. ഗ്രില്ലടയ്ക്കുന്നതോട് കൂടിയിട്ട് പിന്നെ ഒരു ജയിലിൽ പെട്ട പോലെ അവിടെ കിടക്കലാണ്. എൻ്റെ റിസേർച്ചിൻ്റെ ടോപ്പിക്ക് മലയാള സിനിമയിലെ മുസ്ലിം വിമൻ്റെ റെപ്രസെൻറ്റേഷനും ഐഡൻറ്റിറ്റിയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സിനിമയിലേക്ക് വരുമ്പോൾ മുസ്ലിം വിമൻ എന്ന് പറയുന്നത് ഒരു ടൈപ്പ് കഥാപാത്രങ്ങളായിട്ട്, അങ്ങനെയാണ് ഈ ടോപ്പിക്കിലേക്ക് എത്തിച്ചേരുന്നത്. എൻ്റെ അകത്തേക്ക്
നമ്മളിപ്പോൾ റിസർച്ചേഴ്സ് ആകുമ്പോൾ നമ്മൾക്ക് ഒരുപാട് പുറത്തു പോയിട്ട് അക്കാദമിക്കായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഫോക്ലോറിൽ സ്റ്റഡി ചെയ്ത ഒരാളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഫോക്ലോറിൻ്റെ ഒരു പ്രോഗ്രാം നടക്കുന്നത് ചിലപ്പോൾ രാത്രിയായിരിക്കും. അപ്പോൾ ഈ ഹോസ്റ്റലിലെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹോസ്റ്റലിൽ കൃത്യമായിട്ട് ഇന്ന സമയത്ത് കയറണം എന്നുള്ളതാണ്. രണ്ട് മൂന്ന് തവണ നമ്മൾ കാലത്തന്നെ ഹോസ്റ്റലിൽ കിടന്നു ഉറങ്ങുന്ന സമയത്ത് മാട്രൻ വന്നിട്ട് നമ്മളെ അടുത്ത് പറയുകയാണ്, നിങ്ങളുടെ പേര്, എൻ്റെ പേര് ശ്രീദേവി എന്നാണ്. അപ്പോൾ ശ്രീദേവിയുടെ പേര് കുറേ തവണ പുറത്തു പോയിട്ട് രാത്രി ലേറ്റായിട്ട് വന്നിട്ടേ പേര് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വാർഡനെ കാണണമെന്ന് പറഞ്ഞു. ഏറ്റവും കൂടുതൽ കുട്ടികൾ ആരാണ് പുറത്തു പോകുന്നത്, അവരെ വിളിച്ചിട്ട് അവരെ വീട്ടിലേക്ക് വിളിക്കുന്നതാണ് പറയുന്നത്. 8 മണിക്ക് മുമ്പ് ഹോസ്റ്റലിൽ കയറിയില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ നേരിടുന്ന ചോദ്യങ്ങൾ ഭീകരമാണ്. അല്ലെങ്കിൽ ഒരു വൈകുന്നേരം 6 മണിക്ക് നമ്മൾ താഴെ കടയിലേക്ക് അല്ലെങ്കിൽ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ എന്തിനാ ഈ സമയത്ത് പുറത്തു പോകുന്നു, അപകടമെന്ന് അറിഞ്ഞോളൂ, അപകടം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാ ഇത് മുന്നോട്ടേക്ക് വരുത്തിയത്, ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. അതേസമയം കംപ്ലൈനിങ് മെക്കാനിസം എന്താണെന്ന് ഇവിടെ ആർക്കും ഒരു ഐഡിയ ഇല്ല. നമ്മളിപ്പം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് പോയി കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് ചെയ്യട്ടേന്ന് വെച്ചാൽ ഇതെവിടെയാണ് നടന്നത്, ഓഡിറ്റോറിയത്തിൽ. അപ്പോൾ അതിപ്പോൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയാണല്ലോ, ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ബന്ധമില്ലല്ലോ എന്നുള്ള രീതിയിലുള്ള മറുപടി ആയിരിക്കും വരിക. അത് വേറൊരു സംഭവത്തിൽ ഞാൻ കേട്ടൊരു ആൻസറായിരുന്നു. അപ്പോൾ ആ രീതിയിൽ വന്നപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അന്വേഷിച്ച് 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 ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോഴാണ് ചിലർ പറയുന്നത് ഹോസ്റ്റൽ വാർഡൻ്റെ അടുത്താണ്, ചിലർ പറയുന്നത് ആൻറ്റി റാഗിങ് സെല്ലിലാണ്, ചിലർ പറയുന്നത് ആൻറ്റി സെക്ഷൽ ഹറാസ്മെൻറ്റ് സെല്ലിലാണ്. ഇതൊക്കെ ഇവിടെ ഉണ്ടോയെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. ഈ ക്യാമ്പസിൽ ഈ സെല്ലുകളിലൊക്കെ ആരാണുള്ളത്, അല്ലെങ്കിൽ ഇവിടുത്തെ ഇതിന് കൺസേൺഡ് ആയിട്ടുള്ള അതോറിറ്റി ആരാണെന്നുള്ള ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. അത് വാസ്തവമാണ്, ഇങ്ങനെയുള്ള സ്ട്രക്ചേഴ്സ് ഇവിടെ ഉണ്ട്, ഘടനകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് വേണ്ട പോലെ കുട്ടികൾക്കോ അധ്യാപകർക്കോ അറിയാതെ പോകുന്നു എന്നൊരു വശത്ത്. ഇനി ആ സ്ട്രക്ചേഴ്സ് തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞാൽ അവർ കൊടുക്കുന്ന റിപ്പോർട്ടുകളുടെ പുറത്ത് ഉടൻ തന്നെ നടപടിയെടുക്കാൻ ചുമതലപ്പെട്ട അധികാരികൾ അതിന് നേരെ വിപരീതമായിട്ടുള്ള നിലപാടെടുക്കുന്ന കാര്യങ്ങൾ ഇവിടെ കാണാറുണ്ട്. ഈ പറയുന്ന പോലെ എക്സ്പ്ലോയിറ്റേഷൻ ഒരു പരിധിവരെ അംഗീകരിക്കുന്ന ഒരു കൂട്ടം ഇപ്പോഴും ഉണ്ട്. പുറത്ത് പറയാതെയാണെങ്കിലും പാസ് ഔട്ട് ആയി കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ പലപ്പോഴും അറിയുക. ആ സമയത്ത് അവരെ ആ സേഫ് സോണിൽ നിർത്താനായിട്ട് അതിനുശേഷം പുറത്തിറങ്ങിയിട്ട് പറയുന്നുള്ള സിറ്റുവേഷൻ ഉണ്ടാവുന്നുള്ളൂ. ഇപ്പോൾ കൃഷ്ണ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഇൻ്റേർണൽ മാർക്സ്, ഇവാലുവേഷൻ, അസൈൻമെൻറ്റ്സ്, അല്ലെങ്കിൽ പിന്നീടുള്ള എക്സ്റ്റേണൽ എക്സാമിനേഷൻ്റെ മാർക്സ്, വൈവ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ ആയുധങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും കുട്ടികൾ ഇതിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ പറയാൻ ധൈര്യപ്പെടുന്നില്ല. ഇത് ചില അധ്യാപകർ അത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്, വ്യക്തമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു പ്രോബ്ലം ഉള്ളത്, ഒരുപക്ഷെ ഈ നിരന്തരമായ പെരുമാറ്റത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ എങ്ങനെയാണ് തങ്ങളുടെ പെരുമാറ്റങ്ങൾ, തങ്ങളുടെ നിലപാടുകൾ കുട്ടികളെ എങ്ങനെ അഫക്റ്റ് ചെയ്യണമെന്നുള്ളത് അധ്യാപകർ തന്നെ പലപ്പോഴും അവെയറല്ല. യു നോ, ദ പ്രോബ്ലം റിയലി ഈസ് ദറ്റ് വി ഹവ് സച്ച് ഓസിഫൈഡ് സ്ട്രക്ചേഴ്സ്. ഐ മീൻ, ഇഫ് യു ലുക്ക് അറ്റ് ദി എൻറ്റയർ അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രക്ചർ ഓഫ് യൂണിവേഴ്സിറ്റീസ്, ദേ ഹവ് ബീൻ ദ സെയിം ഫോർ ദ പാസ്റ്റ് 35-40 or even more years. ദർ ഇസ് നോ ഇൻറ്റേർണൽ ഷാൽ വി സേ ഏർജ്, ദർ ഇസ് നോ ഇൻറ്റേർണൽ ഡിസയർ, or there is no internal mechanism whereby they can actually reconsider themselves and reinvent themselves according to the new requirements, contemporary requirements. So they remain practically as a vestige of the yesteryears, while the requirements are changing, and that's where the mismatch actually comes in. Classrooms, I have felt the way a woman teacher is received is very different from the way a male teacher is received. See, this university where I am teaching, there is a dominance of girl students. Actually, we have just one or two male students in our class, and even for PhD I have larger number of girl students. But at the same time, many of the departments don't have any female faculty. There are no women professors or teachers, which means this dominance of girls in the department does not indicate much, because almost all the faculty are male. And when there is an issue that the girls have, they have a problem in approaching the male faculty and telling them about it. And even if they do, it is always dismissed off as something very insignificant. Never is a gender wrong or gender injustice ever a an absolute crime. It was always considered, so why did it happen? There were almost so many other provisional ways of looking at it. They qualify it. Yeah, it is definitely wrong, but then it's because of this.
immediately we go on to find out some reasons, and the reasons ultimately go back to that girl herself, you know. What I've learned from one particular incident in our own campus last year was that the intention was to somehow or other, you know, neutralize the issue by saying it is just blown up and it doesn't really merit so much of discussion. It was that kind of an approach. And because the people feel that this tarnishes the image of the university. Actually, there was an incident of one of our students, not in our department, in the history department, who went off to do his PhD in JNU. So he says the kind of exposure you get there, the kind of people you meet, and the kind of values in the, that campus has built up over many decades, you feel so liberated. Even as a boy, he feels so liberated from all kinds of this patriarchal hang-ups, you know. But he says the moment he lands at the alights at Farukpur railway station, he changes. He says there is something in the air here that makes me very, very male. The chauvinism is so much in the air. എം എസ് പിന്നണി കോളേജിൽ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്തിട്ട് 5 വർഷമായി. ദൂരെയാണ് വീട്, ഷൊർണൂർ താമസിക്കുന്നതുകൊണ്ട് യാത്ര 5 മണിക്കൂറിലധികം വരുന്നതുകൊണ്ട് ഇവിടെ ഹോസ്റ്റലിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ആ കാണുന്നതാണ് എൻ്റെ ഹോസ്റ്റല്. ഞാൻ പല കോളേജുകളിലും പോയപ്പോൾ വിമൺ ഡെവലപ്മെൻറ്റ് സെൽ ഉണ്ടെന്ന് പോലും കുട്ടികൾക്ക് അറിഞ്ഞുകൂടാ. പലപ്പോഴും അവിടെ വിമൺ ഡെവലപ്മെൻറ്റ് സെല്ലിൽ നടത്തുന്ന പരിപാടി മെഹന്തി, ഡിസൈനിങ്, കുക്കറി ഷോ ഇതിലൊക്കെ നിർത്തി പോവുകയാണ് അവരുടെ പരിപാടികൾ. ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് സെല് ഉണ്ടെന്ന് വെച്ചാൽ അതെന്താണെന്ന് തിരിച്ചു ചോദിക്കുന്നൊരു അവസ്ഥയാണ്. എവിടെ കംപ്ലയിൻറ്റ് കൊടുക്കണം, എന്താണ് അതിൻ്റെ രീതി, ഇങ്ങനത്തെ ഒന്നും കുട്ടികൾ അവയറല്ല. അവർക്കാരും പറഞ്ഞു കൊടുക്കുന്നില്ല. അവിടെ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് സെല് ആക്റ്റീവല്ല. ഇനി പലപ്പോഴും എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ സ്റ്റുഡൻറ്റ് കംപ്ലയിൻറ്റ് ചെയ്തു. സ്റ്റുഡൻറ്റ് കംപ്ലയിൻറ്റ് ചെയ്തപ്പോൾ അവർ ടീച്ചേഴ്സ് തന്നെ വിളിച്ചു. ഞാൻ ലാബിൽ അറ്റൻഡറെ കുറിച്ച് വളരെ മോശമായിട്ട് ഈ കുട്ടികളുടെ അടുത്ത് പെരുമാറുന്നതുകൊണ്ട് കംപ്ലയിൻ്റ് ആയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അവരെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് വന്നിട്ട് നിങ്ങൾ ഇനി കംപ്ലയിൻ്റ് പിന്മാറുന്നാൽ നിനക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്, വീട്ടിൽ നിന്ന് പിന്നെ നിന്നെ പഠിപ്പിക്കാൻ വീടില്ല, ഒരു മുസ്ലിം കുട്ടി കൂടെയാണ് അപ്പോൾ നിന്നെ വീട്ടിൽ നിന്ന് പഠിപ്പിക്കാൻ വീടില്ല, അറിഞ്ഞ് നിനക്കാണ് മോശം എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ കംപ്ലയിൻ്റ് വിഡ്രോ ചെയ്യുകയും. പാരൻസിനും ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ കുട്ടികളെ ഗേൾസ് ഓൺലി കോളേജിൽ കൊടുത്തത് ആർ മോർ സേഫ് എന്ന്. ഇപ്പോൾ പല കോളേജിൽ നമ്മൾ കർട്ടനിട്ട് പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. തിരുവനന്തപുരത്ത് കോളേജിലാണ് സ്റ്റുഡൻസിനെ ബോയ്സിനെയും ഗേൾസിനെയും ഒരേ ക്ലാസ്സിൽ കർട്ടനിട്ട് പഠിപ്പിക്കുന്നത്. സെപ്പറേറ്റ് സ്റ്റെയർ കേസുള്ള കോളേജസ് ഉണ്ട്. പക്ഷേ പാരൻസിന് ഇതിലും ഒരു ഒപ്പോസിഷൻ പാരൻസിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നില്ല. ദ ഹാപ്പി വിത്ത് ദാറ്റ് സിസ്റ്റം. കോളേജ് അതോറിറ്റീസ് പറയുന്നത് ന്യായം എന്ന് പറയുന്നത് ഞങ്ങൾ പാരൻസിൻ്റെ അഭിപ്രായം നോക്കുന്നത്. ഇപ്പോൾ ഹോസ്റ്റൽ സമയം നീട്ടി തന്നെ പാരൻസ് ഒപ്പോസ് ചെയ്യും, നിങ്ങൾ എന്താ ചെയ്യാന്നാണ് ചോദിക്കുന്നത്. ശരിക്കും പ്രിസണിലിട്ട പോലെയാണ് പല കോളേജിലും ഗേൾസിൻ്റെ അവസ്ഥ. ഗേൾസിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവരിങ്ങനെ മാറി നടന്നോളും. ബോയ്സ് ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് ഗേൾസിനെ മാറ്റി നിർത്തുകയാണ് പല കോളേജിലും ചെയ്യുന്നത്. ഒരുപാട് കാലമായിട്ട് സ്ത്രീ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ പോലും ഈ സമാഗതിക്ക് വേണ്ടി വിളിച്ചു കൂട്ടി ആളുകൾ പറയുന്നത് കേട്ടപ്പോൾ വീണ്ടും വീണ്ടും ഞെട്ടിപ്പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇത്രത്തോളം കേരളത്തിൽ ഉണ്ടോ പ്രശ്നങ്ങൾ എന്ന് അറിയുമ്പോൾ ഉണ്ടാവുന്നൊരു ഞെട്ടലുണ്ട്. പെൺകുട്ടികൾ ധാരാളം പഠിക്കാൻ വരുന്നുണ്ടെങ്കിലും ആക്ച്വലി ഒരു ക്യാമ്പസിൻ്റെ അകത്ത് പെൺകുട്ടികൾക്ക് സുരക്ഷിതമായ ഇടങ്ങളാണ് ഉണ്ടാവുന്നത്, സ്വച്ഛമായിട്ട് മൂവ് ചെയ്യാനുള്ള ഇടങ്ങളുണ്ടോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അതാരും അന്വേഷിക്കാത്ത പ്രശ്നമായിട്ടാണ് വിശേഷിക്കുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇടുങ്ങിയ ഇടങ്ങൾ മാത്രം ശീലിച്ചുകൊണ്ട്, കുടുംബത്തിനകത്തായാലും പൊതു ഇടങ്ങളിലായാലും ഒക്കെ വലിയ സ്വാതന്ത്ര്യമൊന്നും ഇല്ലാത്ത ഇടങ്ങൾ ശീലിച്ചുകൊണ്ട് ക്യാമ്പസുകൾക്കകത്തും അത് തന്നെ ആവർത്തിക്കപ്പെടുമ്പോൾ അവർക്കതിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും തോന്നുന്നില്ല, അതിലൊരു പ്രോബ്ലം ഉണ്ടെന്ന് പോലും തോന്നുന്നില്ല. അപ്പോൾ പൊതുവേ ഒരു നിശബ്ദത ഉണ്ട്. ക്യാമ്പസുകളുടെ വിദ്യാർത്ഥിനികളുടെ പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ലൈംഗിക പീഡനങ്ങളുടെ പരാതികളോ അതല്ലെങ്കിൽ സദാചാര പോലീസിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഏറ്റെടുക്കാറുള്ളത്. ഇതൊക്കെ നമ്മൾ ഏറ്റെടുക്കുമ്പോഴും നമ്മൾ പലപ്പോഴും അതിലും പുറകിലേക്ക് പോകേണ്ടുന്ന കുറേ കൂടി ഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. ഉദാഹരണത്തിന് സിലബസ്. ഇപ്പം ഒരു എം എ പഠിച്ചു പോകുന്ന ആൾ അല്ലെങ്കിൽ ഒരു പി എച്ച് ഡി എടുത്തു പോകുന്ന ആൾ വിദ്യാസമ്പന്നരായിട്ട് പുറത്തു പോകുമ്പോൾ പോലും അവർ നിലനിൽക്കുന്ന സമൂഹത്തിലെ അധികാര ബന്ധങ്ങൾ, സ്ത്രീ പുരുഷ ബന്ധങ്ങളിലുള്ള അധികാരങ്ങളെ ചോദ്യം ചെയ്യാനുള്ള എന്ത് സ്കില്ലോടുകൂടിയാണ് പുറത്തു പോകുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. രണ്ടാമത്തൊരു കാര്യം, ഒരു സ്ഥാപനത്തിൻ്റെ നിയമങ്ങൾ എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഗവേഷണം. അപ്പോൾ ഇവരൊക്കെ ഗവേഷണത്തിന് വരുന്ന വാസ്തവത്തിൽ കല്യാണം കഴിക്കുന്ന പ്രായത്തിലും കുട്ടികളുണ്ടാകുന്നൊക്കെ പ്രായത്തിലും അപ്പോൾ വലിയ സമ്മർദ്ദങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് അവർ ഗവേഷണം നടത്തുന്നത് തന്നെ. പക്ഷേ നമ്മുടെ ഗവേഷണത്തിൻ്റെ നിയമങ്ങൾ അവർക്ക് അനുകൂലമാണോ എന്നുള്ളതാണ്.
ഇപ്പം ഹോസ്റ്റലിൽ, ഗവേഷകരുടെ ഹോസ്റ്റലിൽ സ്വന്തം 3 വയസ്സുള്ള കുട്ടിയെ കൂടെ നിർത്തി എന്നുള്ളതിന് അധികാരികൾ വലിയ ഒച്ചപ്പാടുണ്ടാക്കി. കുട്ടികളെ നിർത്താനുള്ള സ്ഥലമല്ല ഗവേഷകരുടെ ഹോസ്റ്റൽ. അപ്പം ഇത് ആ കുട്ടി എങ്ങനെയായിരിക്കും പിന്നെ ഗവേഷണം ചെയ്യുക? 3 വയസ്സുള്ള കുട്ടിയെ എവിടെ ഇടണം? അപ്പം അതിന് സൗകര്യം ഒരുക്കുന്നതിന് പകരം ഒരു സ്ഥാപനത്തിൻ്റെ യുക്തി എന്ന് പറയുന്നത് ഇതിന് അനുകൂലമല്ല എന്നും പറഞ്ഞുകൊണ്ട് പുറത്താക്കുന്ന തരത്തിലുള്ള രീതികളാണ് വാസ്തവത്തിൽ സ്ഥാപനങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിയുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്താണ്? വിദ്യാർത്ഥികൾ എങ്ങനെ പഠിച്ചിറങ്ങണം, ഏത് ബോധത്തോടെ പഠിച്ചിറങ്ങണം, എങ്ങനെ സ്വയം പര്യാപ്തമായി പഠിച്ചിറങ്ങണം എന്നൊക്കെയുള്ളതിനപ്പുറം കുടുംബത്തിനും സമുദായത്തിനും ഒക്കെ ഏറ്റവും യോജിച്ച മട്ടിൽ, ഒതുങ്ങിയ മട്ടിൽ, ഒരു കുഴപ്പവും പറ്റാത്ത ചരിത്രശുദ്ധിയുള്ള ഒരായിട്ട് പുറത്തിറങ്ങണം എന്ന് ശാഠ്യം പിടിക്കുന്ന മട്ടിലാണ് യൂണിവേഴ്സിറ്റി നിൽക്കുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിറ്റിയുടെ കൺട്രോൾ എന്നൊക്കെ പറയുന്നത് ഏറ്റെടുത്ത് നടത്തുന്ന ആൾക്കാരായി മാറിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റി സ്ഥാപനങ്ങൾ. സോ എനിക്ക് ഒരുപാട് ട്രാവൽ ചെയ്യേണ്ടി വരുന്നുണ്ട്. ജസ്റ്റ് 2 ബസ്സസൊക്കെ ദിവസവും കയറേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ആ റൂട്ട് ബസ്സൊക്കെ നല്ല റഷായിരിക്കും. സോ നോർമലി ഞങ്ങൾക്ക് സ്റ്റാൻഡിൽ നിന്ന് കയറുന്നതുകൊണ്ട് സീറ്റ് ഫ്രണ്ടിലോട്ട് സീറ്റ് കിട്ടും. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിലോട്ട് പോയിരിക്കും. അപ്പോൾ അവിടെ മെയിൽസ് ആണ് കൂടുതൽ അവിടെ വന്ന് നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും അവർ എന്തുവാ ടച്ച് ചെയ്യാനും അങ്ങനെയൊക്കെ ഒരു പ്രോബ്ലംസ് ഉണ്ട്. 3:30 ആകുമ്പോൾ ഞങ്ങളുടെ കോളേജ് കഴിയും, അല്ലെങ്കിൽ മോർണിംഗ് 9:30 മുൻപ് ഞങ്ങൾക്ക് ഇവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ 3:30 ശേഷം ഞങ്ങൾ കോളേജ് വിട്ട് എഴുതുമ്പോൾ ബസ് നോർമലി റഷായിരിക്കും. സോ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് കൂടെ നടക്കാറുണ്ട്. അപ്പോൾ പറ്റുന്നതെന്ന് പറഞ്ഞാൽ EFTC ഭയങ്കരമായിട്ട് ഞങ്ങൾ ഇത് ചെയ്യുന്നതാണ്. ചുമ്മാ കമൻസ് ഇങ്ങനെ പാസ് ചെയ്യും. ഞങ്ങൾക്ക് ആരോടത്ത് കംപ്ലയിൻറ്റ് ചെയ്യണം എന്ന് പോലും അറിയത്തില്ല. സോ അങ്ങനെ ഒരു പ്രോബ്ലം ഞങ്ങൾ ഫേസ് ചെയ്യാറുണ്ട്. പിന്നെ പലപ്പോഴും ഞങ്ങൾ കംപ്ലയിൻറ്റ് ചെയ്യാറില്ല. മേ ബി ബിക്കോസ് നമ്മൾ കംപ്ലയിൻറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കരിയറിനെ ബാധിക്കും, അങ്ങനെ സംതിങ് ലൈക്ക് ദാറ്റ്. അവർക്ക് ഭയമാണ്. ദേ ഡോണ്ട് വോണ്ട് ടു ചലഞ്ച് ദ സിറ്റുവേഷൻ ബിക്കോസ് മേ ബി ദേ നോ ദാറ്റ് സിസ്റ്റം വിൽ നോട്ട് ചേഞ്ച് ആൻഡ് ദ ഓൺലി പേഴ്സൺ ഹൂസ് ഗോയിങ് ടു ഗെറ്റ് ഹാരസ്ഡ് ദം. ഇനിഷ്യലി ഒരു ഇൻട്രസ്റ്റ് ഒക്കെ കാണും ഇത് കേൾക്കാനും എഴുതാനും. അതിനുശേഷം അവരുടെ കുഴപ്പം തന്നെയായിരുന്നു ഈ കുട്ടി ഇങ്ങനെ തന്നെയാണ്. അവർക്ക് 3 സൗഹൃദങ്ങളുണ്ടായിരുന്നു, അവിടെ ഒരു പയ്യനുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു, അവിടെ ഒരു പയ്യൻ്റെ വീട്ടിൽ പോകുമായിരുന്നു തുടങ്ങിയ ആർക്കും ആരുടെ ജീവിതത്തിലും കേൾക്കാവുന്ന 100 കഥകൾ എടുത്ത് വെച്ചിട്ട് അലിഗേഷൻസ് ആയിട്ട് കൊണ്ടുവരുമെന്ന് കേരള സമൂഹം അങ്ങനെയാണ് അതിനോട് റിയാക്ട് ചെയ്യാൻ പോകുന്നതെന്നുള്ള ബോധമുള്ളതുകൊണ്ടായിരിക്കാം ആരും ഇത് ചലഞ്ച് ചെയ്യാൻ തയ്യാറല്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ പോലീസ് കമ്മീഷണേഴ്സിനും മന്ത്രിമാർക്കും ഒക്കെ പെൺകുട്ടികൾ അയച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റി UGC അയച്ചിട്ടുള്ള കത്തുകളും പരാതികളും എത്രയുണ്ട് എന്ന് ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ബിക്കോസ് ഇത് ഒരു നേരം പോക്ക് പോലെയാണ് ഈ പരാതികളെ സിസ്റ്റം കൈകാര്യം ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ബിക്കോസ് ഇതൊന്നും സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല. സിസ്റ്റത്തിനെ അപ്സെറ്റ് ചെയ്യാൻ സമ്മതിക്കുന്ന ഒരു കാര്യവും അവിടെ നടക്കാൻ പാടില്ല. അത് പെൺകുട്ടിയുടെ വസ്ത്രമായാലും ശരി, അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റമായാലും ശരി, ക്യാമ്പസിനെ ഞാനൊരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് ഒരു നേർക്കാഴ്ചയായിട്ട് കാണാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ എപ്പോഴും വിചാരിച്ചിരുന്നത് യൂണിവേഴ്സിറ്റീസ് എന്ന് പറയുന്നത് ഒരു ലിബറേറ്റഡ് സ്പേസാണ്, ഒരു പ്രോഗ്രസീവ് സ്പേസാണ്, അവിടെ നിന്നാണ് നമ്മൾ വിദ്യാഭ്യാസം കൊണ്ടാണ് വളരുന്നത്, അങ്ങനെയായിരുന്നു നമ്മളൊക്കെ സ്വപ്നം കണ്ടിരുന്നത്. ഒരു പക്ഷേ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളും കൂടിയാണ്. രാഷ്ട്രീയം എടുത്തു കളഞ്ഞതോടുകൂടി ക്യാമ്പസുകളിൽ സംഭവിച്ചത് മറ്റൊന്നാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ സിസ്റ്റത്തിൻ്റെ ഭാഗമാവാൻ, കൺഫേം ചെയ്യാൻ ഒരു റിയാക്ട് ചെയ്യാത്ത ഒരു സാധാരണ വ്യക്തിയാകാനുള്ള ട്രെയിനിങ്ങാണ്. സാധാരണ എന്ന് പറയുമ്പോൾ ഇൻകോട്ട്സ് വേറൊരു നിലയ്ക്കുള്ള സാധാരണത്തോടെ ഞാൻ പറയുന്നത്. അതായത് ഒരു ജസ്റ്റ് ബി ആൻ ഓർഡിനറി പേഴ്സൺ ഹു വിൽ നോട്ട് റിയാക്ട് ടു ദ സിസ്റ്റം. അതിൽ പെൺകുട്ടികൾക്ക് എഗൻസ്റ്റായിട്ട് ഒരു എന്തെങ്കിലും നിലയ്ക്ക് ഡിഫറെൻ്റ് ആവുകയാണെങ്കിൽ അവിടെ ഹെറസ്മെൻറ്റാണ്, സെക്ഷൽ ഹെറസ്മെൻറ്റാണ് ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നത്. ആൺകുട്ടികൾക്കെതിരെ വേറെ പലതും പുറത്താക്കലും സസ്പെൻഷനും പരിപാടിയൊക്കെ ഉണ്ട്. സ്ത്രീകളെന്ന് വെച്ചാൽ അവരെ മൊളസ്റ്റ് ചെയ്യുക, അവരെ അങ്ങനത്തെ ട്രാപ്സിൽ പെടുത്തുക, വഴങ്ങിക്കൊടുക്കാൻ നിർബന്ധിക്കുക, അവരുടെ ഇംഗിതത്തിന് വഴങ്ങിക്കുക, അങ്ങനെയാണ് ആ ഒരു കൺട്രോൾ എക്സസൈസ് എന്ന് എക്സസൈസ് ചെയ്യുന്നത്. Yeah.
കോളേജുകളിലും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്ക് ഏതൊരു പ്രശ്നം വന്നാലും അതിനെ നേരിടണമെങ്കിൽ നമുക്ക് കോൺഫിഡൻസ് ആണ് ആവശ്യം. ഇപ്പം ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ സ്പോർട്സ് ഫീൽഡിൽ വന്നതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ സാഹചര്യങ്ങളും പലപ്പോഴും ഞങ്ങൾ തളർന്നു പോകേണ്ട സാഹചര്യങ്ങൾ കളിയുടെ രീതിയിലായാലും പലപ്പോഴും വരേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും അതിനെയൊക്കെ ഞങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റി. എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ കേരളത്തിൻ്റെ വടക്ക് ഭാഗത്തുനിന്നായിരുന്നു, കണ്ണൂർ. എൻ്റെ നാടിൻ്റെ പേര് കോവൂർ എന്നാണ്. അവിടെ തന്നെ അടുത്തുള്ള സ്കൂളുകളിലാണ് ഞാൻ പഠിച്ചത്. അച്ഛനും അമ്മയും പ്രൈമറി സ്കൂൾ ടീച്ചേഴ്സാണ്. എനിക്കൊരു റാങ്ക് കിട്ടിക്കഴിഞ്ഞ് സി ഇ ടി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രം എത്തുമ്പോൾ തന്നെ ഞാനങ്ങ് ഭയങ്കര എന്തോ ആവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഫസ്റ്റ് ഇയർ എത്തിക്കഴിഞ്ഞാണ് ഞാനൊന്നും ആവുന്നില്ലെന്ന് എനിക്കൊരു ഫീലും തോന്നിയത്. അട്രാക്ട് ചെയ്യാൻ എന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ, കോളേജിൽ സംഭവിച്ചുകൊണ്ടിരുന്ന കുറേ കാര്യങ്ങളും, ഒന്നുകിൽ അവിടെ മുഴുവൻ, ഇപ്പോൾ പൊളിറ്റിക്സ് ആണെങ്കിൽ എന്നെ ഒട്ടും അട്രാക്റ്റ് ചെയ്തിട്ടില്ല. കാരണം അവിടെ മുഴുവൻ ആൺകുട്ടികളുടെ ഒരു സ്പേസ് ആയിരുന്നു, അങ്ങോട്ട് പോകാനേ എനിക്ക് പേടിയായിരുന്നു. അത് കഴിഞ്ഞ് അല്ലാതെയുള്ള ടെക്നിക്കൽ റോബോട്ടിക്സ് പോലെയുള്ള സാധനം, അതിന് ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഒത്തിരി എഫേർട്ട് എടുത്തു അങ്ങോട്ടൊന്ന് അതിനകത്തോട്ടൊന്ന് ആവാൻ. കാരണം ഒന്നാമത് ഇതെല്ലാം ടെക്നോളജി പൊതുവെ ആൺകുട്ടികളുടെ ഒരു സ്പേസായിട്ട് വന്നത് കാരണം ഇവിടെ മുഴുവൻ ആൺകുട്ടികൾ ഭയങ്കരമായിട്ട് അവരുടെ ടെക്നിക്കൽ സ്കില്ലുകളും അവരെ നോളജും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒന്നുമല്ലാത്തൊരു ഫീലിംഗ് തോന്നുന്നുണ്ട്. കോൺഫിഡൻസ് കുറേ അല്ലാതെ കൂടിയില്ല. അതല്ല, ഹോസ്റ്റലിലൊക്കെ ആണെങ്കിലും വേറെ തരത്തിലൊരു ലേണിംഗ് പ്രോസസ്സ് നടക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഫസ്റ്റ് ഇയറൊന്നും ഹോസ്റ്റലിലെത്തി ഞങ്ങൾ 6:30 അകത്ത് കയറിയിരിക്കും. ആൺകുട്ടികൾ ചിലപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും ഫ്രണ്ട്സ് ആരെങ്കിലും വിളിക്കുമ്പോൾ അവരെവിടെയെങ്കിലുമൊക്കെ ആ പോവുക, തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാമെന്നൊക്കെ പറയും. അപ്പോഴും ഞങ്ങൾക്ക് വേറൊരു ഇതിൽ രാത്രി വെറുതെ ഹോസ്റ്റലിനകത്തിരിക്കുന്നു, എന്തെങ്കിലും റെക്കോർഡ് പകർത്തിയതാണെങ്കിൽ എഴുതുന്നു, പിറ്റേ ദിവസം കോളേജിൽ പോകുന്നു, ചിലപ്പോൾ കോളേജിൽ പോയില്ല, അവിടെ പരിസരത്ത് എവിടെയെങ്കിലും ഇരിക്കുന്നു, മരിച്ചോട്ടിലിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പോലും അപ്പോഴൊരു ഒരു തര ക്ലാസ്സുകൾക്ക് പോലും അട്രാക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ ഒരു സെക്കൻഡ് ഇയറൊക്കെ ആയപ്പോഴാണ് എനിക്ക് വേറൊരു തരത്തിലുള്ള ചിന്തകൾ, എൻ്റെ ചിന്തകൾ ഉണ്ടാക്കാൻ കുറേ ബാഡ് എക്സ്പീരിയൻസ് തന്നെയാണ് കാരണം. ഞാനൊരു തവണ ഒരു ടോക്കിന് പോയിട്ട് ലേറ്റ് ആയിട്ട് വന്നു. 6:30 ആണ് ഞങ്ങളുടെ ഹോസ്റ്റലിൽ കയറേണ്ട സമയം. 6:30 ആകുമ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഒത്തിരി ലേറ്റ് ആവുമെന്ന്. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ വാർഡൻ്റെ റൂമിൽ ചെന്നു. ഇങ്ങനെ സർട്ടിഫിക്കറ്റ് ആയിട്ട് ഞാൻ ചെല്ലുന്നത് തന്നെ ഇങ്ങനെ ലേറ്റ് ആയതിന് കാരണം ഞാൻ പറഞ്ഞപ്പോൾ വേറൊരു മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ സാറും കൂടി ഉണ്ടായിരുന്നു അവിടെ. ഇവർ രണ്ടുപേരും കൂടെ അത്രയും കാലം ഒരു ഗുഡ് ഗേൾ ടാഗ് മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പെട്ടെന്ന് ആ ഒരു ദിവസം എവിടെയായി രാത്രി പോയത്, അപ്പം മാത്സ് സാർ പറഞ്ഞു ഞാൻ ഇവളെ പലപ്പോഴും 4:30 ശേഷം ക്യാമ്പസിൽ ആൺകുട്ടികളുടെ കൂടെ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഇവൾ ഭയങ്കര അഴിഞ്ഞാട്ടക്കാരിയാണ്, അത്തരത്തിലുള്ള സംസാരമായി. പിന്നെ പെട്ടെന്ന് എൻ്റെ ഒരു HOD കയറി വന്നു. ഏതാ ഡിപ്പാർട്ട്മെൻറ്റ് ഈ കുട്ടി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ID കാർഡ് കാണിച്ചു. ഓ, നമ്മുടെ കുട്ടി തന്നെയാണെന്ന് പറഞ്ഞ് സാറും അതിനോടങ്ങ് ജോയിൻ ചെയ്തു. എൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ട് പോലും അവർ ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്തതായിരുന്നു അന്ന്. പക്ഷെ അപ്പോഴത്തെ ഒരു ഐശ്വര്യ അവിടെ നിന്ന് കരയുക ചെയ്തത്. അപ്പോൾ അവിടെ കരഞ്ഞത് കൊണ്ട് പെട്ടെന്ന് സാറുമാർ മൂന്നുപേരും കൂടെ ചായ കുടിക്കണം എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. ഞാൻ റൂമിൽ നിന്ന് കരഞ്ഞ് കംപ്ലീറ്റ് ചെയ്തിട്ട് കണ്ണൊക്കെ തുടച്ച് ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോയി. എക്സ്പെൽ ചെയ്തില്ല. എൻ്റെ ക്യാമ്പസിൽ ആക്ച്വലി മോറൽ ജഡ്ജ്മെൻറ്റ് കുറവാണ് ബാക്കിയുള്ള ക്യാമ്പസിൽ അനുസരിച്ച് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേണ്ടത് തന്നെ പല കോളേജുകളിലും ആൺകുട്ടികൾ പെൺകുട്ടികൾക്ക് മോറൽ ക്ലാസ്സുകൾ എടുക്കും. 3-piece ഡ്രസ്സ് ധരിക്കേണ്ടതിൻ്റെ ആവശ്യകത, എന്നിട്ട് ചൂരിലൊക്കെ പിടിച്ചിട്ടാണ് അവർ ക്ലാസ് എടുക്കുക. അത്തരത്തിലൊരു ഒരു സെനാരിയോ ഒന്നും ക്യാമ്പസിൽ ഒട്ടും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത്തരത്തിൽ ചെറിയ ചില ഇൻസിഡൻറ്റുകൾ എപ്പോഴും ഉണ്ടാവാറുമുണ്ട്. സെക്കൻഡ് ഇയറിൽ ഇന്ത്യക്ക് പുറത്ത് പോയി എനിക്കൊരു കോൺഫറൻസിന് അറ്റൻഡ് ചെയ്യാനൊരു അവസരം കിട്ടി. ഇൻ്റർനാഷണൽ കോൺഫറൻസിന് പോയിട്ടുള്ള എക്സ്പീരിയൻസ് ശരിക്കും എനിക്കൊരു വല്ലാത്തൊരു ലേണിങ്ങും ഗ്രോത്തും ഒക്കെയാണ് തന്നത്. പുതിയ കാഴ്ചപ്പാടുകളും. നിങ്ങളുടെ ക്യാമ്പസിൽ എന്തുകൊണ്ട് ഇത്ര നല്ല വനിതാ എഞ്ചിനീയർമാർ ഉണ്ടാകുന്നില്ല എന്ന ചർച്ച ഉണ്ടാവുകയും അപ്പൊ ഒരുപാട് കാരണങ്ങൾ അതിന് വരികയും ചെയ്തു. ഞങ്ങളുടെ ഹോസ്റ്റൽ സമയം, നിങ്ങൾക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റലുണ്ട്. ആൺകുട്ടികളുടെ ഹോസ്റ്റലില് അവർക്ക് 10 എന്നുള്ളൊരു സമയമുണ്ട്. ഞങ്ങൾക്ക് 6:30 എന്നുള്ളൊരു സമയമാണ് കാലങ്ങളായിട്ട് ഞങ്ങളുടെ ഹോസ്റ്റലിലുള്ളത്. ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന സമയത്ത് ദർ വാസ് എൻ ഇഷ്യൂ ബിഫോർ അസ്. എല്ലാ യൂണിവേഴ്സിറ്റീസിലെയും പെൺകുട്ടികളിൽ ഒരുപാട് ആൾ വൈസ് ചാൻസലേഴ്സിന് പരാതി കൊടുത്തു. അവർക്ക് 6:00 കഴിഞ്ഞാൽ ഹോസ്റ്റലിൽ കയറിക്കോളണം. അപ്പോൾ PhD ചെയ്യുന്ന കുട്ടികൾ 8 വരെ ലൈബ്രറിയിലിരിക്കാം. അപ്പം ആൺകുട്ടികൾക്ക് 9 ശേഷം
ഹോസ്റ്റലിൽ കയറിയാൽ മതി. അപ്പോൾ ഇവർക്ക് ഇവരിൽ കുറച്ച് പേര് കുറച്ചൊരു റാഡിക്കൽ തിങ്കിങ് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത് വാട്ട് എവർ, അവരൊരു പരാതി എഴുതി വൈ കാൻ്റ് വി ഓൾസോ 9 മണിവരെ ഞങ്ങൾക്കും ലൈബ്രറി യൂസ് ചെയ്യാനും ക്യാമ്പസിനകത്ത് നടക്കാനും ഫ്രീഡം വേണം എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. സോ ദ ഡിസ്കഷൻ സ്റ്റാർട്ടഡ്. ഓഫ്കോഴ്സ് പെൺകുട്ടികളാണ് പറഞ്ഞിരിക്കുന്നത് രാത്രി പുറത്തിറങ്ങി നടക്കണം, എന്തോ ഇത് ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ, കേരള ആണിത് എന്നൊക്കെയാണ് പറയുന്നത്. ദിസ് ഈസ് കേരള, അതാണ് ആദ്യം പറയുന്നത്. ഇത് കേരളത്തിൽ ഇതൊന്നും പറ്റില്ലയോ എന്നുള്ളതാണ്. അപ്പം കുട്ടികൾ ഈ ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഡിസ്കഷനായി. അപ്പം ദ ക്വസ്റ്റ്യൻ വാസ് ഇവരുടെ സെക്യൂരിറ്റി ആണോ വലുത്, അവർക്കുള്ള ഫ്രീഡം ആണോ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്, ഇതാണ്. അതായത് അവരുടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ്. അപ്പം പല വൈസ് ചാൻസലേഴ്സും 6 മണിക്ക് ശേഷം ഇവർ പുറത്ത് പോകണ്ടെന്ന് തന്നെ ഉറപ്പിച്ച് പറയുക, ഇവർ പോകണ്ട, ലൈബ്രറിയിലേന്ന് പുസ്തകം എടുത്തിട്ട് വീട്ടിൽ ഇവിടെ വന്നിരുന്ന ഇൻ്റർനെറ്റും സൗകര്യങ്ങളും ഹോസ്റ്റലിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അവിടെ ഇരുന്നാൽ മതി. ഈ ഇഷ്യൂ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവിടെ വന്ന റേസ് ചെയ്ത പോയിൻസിൽ ഇറ്റ് വാസ് റിയലി ഷോക്കിങ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും പെൺകുട്ടികൾ ഇവരുടെ കൂടെ എൻജോയ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഈ പറയുന്നത് എന്നാണ് പറയുന്നത്. ബസ്സിൽ നടക്കുമ്പോൾ എന്നെ ഒന്ന് മുട്ടണേ എന്ന് പറയുന്ന പെൺകുട്ടികളുണ്ട്. ദെൻ ഐ ഹാഡ് ടു ഷൗട്ട്, ഞാൻ അണീച്ചെന്ന് പറഞ്ഞു. ഫ്രീഡമും സെക്യൂരിറ്റിയും രണ്ടും കുട്ടികളുടെ അവകാശമാണ്. കുട്ടികൾക്ക് 15(3)യിൽ ആർട്ടിക്കിൾ 15(3) കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. ആൻഡ് ദാറ്റ് ഫ്രീഡം ഈസ് ടു ഡെവലപ്പ് ഇൻ ടു എ ഫുള്ളസ്റ്റ് സിറ്റിസണായിട്ട് ജീവിക്കാനുള്ള അവകാശമാണ് കൊടുത്തിരിക്കുന്നത്. അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. അതേസമയം കുട്ടികളുടെ സെക്യൂരിറ്റി എന്നുള്ളത് നിങ്ങൾ ആസ് എ വൈസ് ചാൻസലർ ഓർ ആസ് എൻ അഡ്മിനിസ്ട്രേറ്റീവ് അതോറിറ്റി, ഇറ്റ് ഈസ് യുവർ ഡ്യൂട്ടി. അതുകൊണ്ട് ഇത് രണ്ടും നടത്തണം. ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കുന്ന സമയത്ത് എൻ്റെ വിസിനിറ്റിയിൽ എന്നെ ഇഷ്ടമില്ലാത്ത രീതിയിൽ നോ ബഡി ഷുഡ് ഇൻക്ലൂഡ് ഇൻ ടു മൈ ഫിസിക്കൽ ഇമോഷണൽ സിറ്റുവേഷൻ. നോ ബഡി വാസ് റെഡി ടു, ആരും ഒന്നും അഭിപ്രായം ഒന്നും പറയുന്നില്ല. ഒരു പോസിറ്റീവായിട്ട് ഒരു അഭിപ്രായം ആരും അന്ന്, അതായത് പെൺകുട്ടികളുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് പോലും പറയുന്നില്ല. We saw how the hierarchy, the power hierarchies in the classroom operated. We saw how spaces within the campus were restricted to women. We saw how they were silenced into roles of subservience. We saw how they were threatened about marks and internal assessments if they were perceived as being too bold or crossing the Lakshman Rekha that had been decided. We found all the negative aspects of a truly patriarchal society rampant on spaces of higher learning. This was shocking for many of us. We thought what we were hearing and seeing was somehow not real. So we even went to managements, we went to administrators, and we listened to the subtext. And we found that what we had perceived was not way off the mark. But it's so we made the usual recommendations about enhanced lighting, about gender sensitization programs. We said it's not enough to have a women's cell which celebrates Women's Day and just for the women. The Higher Education Council shall convene seminars, conferences, anganathe kore karyangal, then pamphlets and other distribute cheya, then provide oro samayathum oro institutionsilum oro universitiesilum the Higher Education Council shall make a visit physically and literally study and then try to address and then what more could have done, that shall be recommended to the government. Now the government every year shall have to convene the vice chancellor's meeting wherein this shall be the only agenda. And so all these recommendations are there, and so end of the year we presented it to the governing council, and the governing council consists not only of all the vice chancellors in Kerala, about 14 of them, plus politicians, MLAs, students representatives, etc. So that is the really the decision making body of the Higher Education Council. But that is where we faced a big roadblock, in the sense that most of them were of the opinion that the report was exaggerated, and they were not willing to recommend a strong plan of action to the government. Many of them said that these have to be looked at again, this is a lot of exaggeration here, and therefore there was not possible for them to immediately recommend these measures to the government. And therefore the decision taken by the governing council was basically look at these issues again by themselves to see how much of it is exaggerated and all.
So that was a bit discouraging. So except for one pro vice chancellor who was on the committee, all others were in a state of denial. ഇവർക്കൊരു ഇമേജ് ഉണ്ട് കേരളത്തെ കുറിച്ച്, അത് നമ്മൾ റീഇറ്ററേറ്റ് ചെയ്ത് കൊടുത്താൽ ദ ഹാപ്പി. സോറി, വി ആർ നോട്ട് ഗോയിങ് ടു ഡു ദാറ്റ്. നേരിൽ കണ്ട കാര്യങ്ങൾ കണ്ടു എന്ന് തന്നെ പറയാനാണ് എൻ്റെ തീരുമാനം. ഏത് വൈസ് ചാൻസലർ പറഞ്ഞാലും ഞങ്ങൾ നേരിട്ട് കണ്ട കാര്യം അത് കണ്ടത് തന്നെയാണ്, അതില്ല എന്ന് പറയുന്നില്ല. Just like other reports, the Higher Education Council submitted the same to the minister, and even now we are actually waiting that should be implemented. It's really about the opportunity, it's about hearing through the thundering silence, giving voice and de-invisibilizing gender issues on campuses. There are many individual acts of courage that you see on many campuses. It means everyday resistances and daily mutinies, and these will reach a critical mass. അല്ല, അവര് ഈ ക്യാമ്പസിലുള്ള ഈ കഴിഞ്ഞ 4-5 കൊല്ലമായിട്ട് ഈ സ്റ്റുഡൻസ് നടത്തിയിരിക്കുന്ന സ്ട്രഗിള് ചില്ലറയല്ല, ചില്ലറ എന്നല്ല, അതൊരു ഭയങ്കരമായിട്ടുള്ള സ്ട്രഗിളാണ് അവരുടെ എല്ലാ ലെവൽസിലും. ആൻഡ് യു പ്രോബബ്ലി വിത്ത് അഡ്മിറേഷൻ ഐ സേ ദിസ്, ഇവിടുത്തെ ആൺകുട്ടികളെ നിഷ്പ്രഭമാക്കുന്ന രീതിയിലുള്ള പെൺകുട്ടികളുടെ സമരങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ദേ ടോക്ക് ഫ്രം എക്സ്പീരിയൻസ്, എ കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് ദറ്റ് കനോട്ട് ബി റിപ്ലേസ്ഡ് ബൈ എനി അതർ എക്സ്പീരിയൻസ്. ഈ ഒരു യൂണിറ്റി എല്ലാ കാര്യത്തിലും കണ്ടിന്യൂ ചെയ്യണമെന്നാണ് തന്നെയാണ് ആഗ്രഹം. ഇനി ഞങ്ങളുടെ കോളേജിലെ വസന്താണ്, ഞങ്ങളുടെ കോളേജിലെ വസന്താണ്. പക്ഷേ മാം, ഇപ്പം അങ്ങനെയാണ് ഇൻ്റർപ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോ അക്കാഡമിയിലെ പെൺകുട്ടികൾ സമരത്തിനിറങ്ങിയത് ആൺകുട്ടികളുമായി അഴിഞ്ഞാടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയകളിൽ പലരും പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. കാര്യം നമ്മൾ ഇങ്ങനെ ഒരു കോമൺ കോസിന് വേണ്ടി ഇറങ്ങിയപ്പോഴേ പല രീതിയിലുള്ള അറ്റാക്ക് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. കാര്യം രാഷ്ട്രീയമായിട്ടാണെങ്കിലും ഞങ്ങളുടെ പലരുടെയും വീടുകളിൽ വിളിച്ചിട്ട് പല ഭീഷണികളുടെ സ്വയം വന്നിട്ടുണ്ട്, വിടരുത്, മോളെ വിടരുത് എന്നൊക്കെ ഉള്ള രീതിയിൽ. പക്ഷേ ഞങ്ങൾ അതിനെയൊക്കെ തരണം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും ഞങ്ങളെ തെറ്റായി കാണിക്കാൻ പറ്റുമെങ്കിൽ അത് പെൺകുട്ടികളുടെ മൊറാലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുക എന്നുള്ള ഒറ്റ വഴി ഇവർക്കുള്ളൂ. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ഗേൾസിൻ്റെ ഫേസ് അല്ല ഒരു മാസം മുമ്പ് ഇവിടെ ലോ അക്കാഡമിയിലുണ്ടായിരുന്നത്. കാര്യം നമ്മൾ ഈ പറയുന്ന വ്യക്തികൾക്കെതിരായിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നാൽ അതിന് ലൈക്ക് ചെയ്യാൻ പേടിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഇവർക്കൊക്കെ എതിരെ സംസാരിക്കാനുള്ള ധൈര്യം എങ്ങനെ വന്നു എന്ന്. പക്ഷേ നമ്മുടെ സിറ്റുവേഷൻ നമ്മളെ ചേഞ്ച് ചെയ്തു, ചെയ്യേണ്ടി വന്നു. കാര്യം നമുക്കെതിരെ സംസാരിക്കാൻ വേറെ ആരുമില്ല. നമ്മളെ എത്ര മിണ്ടാതിരുന്നാലും, നമ്മൾ എത്ര പരാതി ആരോട് പറഞ്ഞാലും ആരും സംസാരിക്കില്ല നമുക്ക് വേണ്ടി. നമ്മൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കണം. നോക്കൂ, ഇനിയും മഴ പെയ്യും, പരക്കും വെയിൽ, മണ്ണു ചിരിക്കും, പത്തായി നൂറായി പതിനായിരമായി പറന്നു നിറയുവാൻ നിങ്ങളെ പ്രതീക്ഷിച്ചു നിൽക്കുകയാണ് ഈ പുരാതന മാമീലാകാശം. പറക്കൂ ചിറകുള്ള പൂക്കളെ, പറവകളെ, പെൺമക്കളെ, പറക്കൂ, പറക്കൂ പെൺമക്കളെ.